ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമസ്കാരം. ഞാൻ സദാശിവനാണ്, ഫയർ ആൻഡ് സേഫ്റ്റി ട്രെയിനറാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വീഡിയോ തന്നിരുന്നു ജനറൽ സേഫ്റ്റി അവയർനെസ്സിനെ പറ്റി, പിന്നെ ഞാൻ ബേസിക് ഫയർ സേഫ്റ്റിയെ പറ്റി പറഞ്ഞിരുന്നു, പിന്നെ ഞാൻ ബേസിക് ഇലക്ട്രിക്കൽ സേഫ്റ്റിയെ പറ്റി പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയൽ സേഫ്റ്റിയിലേക്ക് തുടങ്ങിയിരിക്കുകയാണ്. അതും തുടങ്ങി കുറേ നാളായി. അപ്പോൾ അതിൽ ഞാൻ ഓൾറെഡി 63 വീഡിയോ തന്നിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. 64-ാമത്തെ ആണ്, വാട്ട് ഈസ് VAD പ്രോസസ് ആൻഡ് സേഫ്റ്റി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇൻഡസ്ട്രിയൽ സേഫ്റ്റിയെ പറ്റി പറഞ്ഞപ്പോൾ ബേസിക്കലി ആയിട്ട് എന്തോന്നാണ് ഇൻഡസ്ട്രിയൽ സേഫ്റ്റി, അതിൻ്റെ മെയിൻ ബേസിക് കാര്യങ്ങളെ പറ്റിയൊക്കെ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓരോ ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻസിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റീൽ പ്ലാന്റിൽ വർക്ക് ചെയ്തതാണ്. ഓരോ സ്റ്റീൽ പ്ലാന്റിൽ വർക്ക് ചെയ്യാൻ ഓരോരോ പ്ലാന്റുകളെ പറ്റിയും അതിൻ്റെ സേഫ്റ്റിയുടെ ആസ്പെക്ട്സിനെ പറ്റിയൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതെല്ലാം ഞാൻ ഇപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ നമുക്കിവിടെ ഒരു ക്ലാസ് കൊണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി ഒരു പുതിയ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ VAD യൂണിറ്റ് അല്ലെങ്കിൽ VADR എന്നൊക്കെ പറയും. എന്തോന്നാണ് ഈ പ്രോസസ്സ്, ഇതിനെപ്പറ്റി ഒരു ജസ്റ്റ് ചെറിയ വിവരം നിങ്ങൾക്ക് തരിക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്കുള്ളത്. അപ്പോൾ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും പ്രയോജനമാകട്ടെ. അപ്പോൾ സ്റ്റീൽ ഉണ്ടാക്കണ ഇതത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ പ്രോസസ്സൊക്കെ പറഞ്ഞു. ബ്ലാസ്റ്റ് ഫർണസ് പറഞ്ഞു. അത് കഴിഞ്ഞിച്ച് പിന്നെ നമ്മൾ BOF ബേസിക് ഓക്സിജൻ ഫർണസ്, പിന്നെ നമ്മൾ ആർക്ക് ഫർണസ്, ഇൻഡക്ഷൻ ഫർണസ്, ഇങ്ങനെയുള്ള ചില ഫർണസ്സുകളൊക്കെയാണ് അതിൽ പ്രോസസ്സ് നടത്തണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിച്ച് ഇപ്പോൾ നമ്മൾ ഒരെണ്ണം പുതുതായിട്ട് പഠിക്കാൻ പോണതാണ് VAD പ്രോസസ്, വാക്വം ആർക്ക് ഡീഗാസിങ് യൂണിറ്റ്, അല്ലെങ്കിൽ വാക്വം ആർക്ക് ഡീഗാസിങ് റിഫൈനിങ് യൂണിറ്റ് എന്നൊക്കെ പറയും ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ BOFE-നെ, അതായത് ബേസിക് ഓക്സിജൻ ഫർണസിനെ, നമുക്ക് കിട്ടുന്ന സ്റ്റീൽ ഒരു റിഫൈൻഡ് സ്റ്റീലാണ്. ആദ്യം ബ്ലാസ്റ്റ് ഫർണസിൽ പിഗ് അയൺ കിട്ടും. ആ പിഗ് അയണെ നമ്മൾ റിഫൈൻ ചെയ്ത ശേഷം, കുറച്ചുകൂടെ ശുദ്ധീകരിച്ച ശേഷം നമുക്ക് BOFE-നെ കിട്ടും, ബേസിക് ഓക്സിജൻ ഫർണസ്. പക്ഷെ എങ്കിലും ഈ സ്റ്റീൽ അത്ര 100% ക്വാളിറ്റി ഉള്ളതല്ല. അപ്പോൾ അതിനെ കുറച്ചുകൂടെ നല്ല പ്രോസസ്സിലേക്ക്, ഒരു കുറച്ചുകൂടെ കോസ്റ്റ്ലി പ്രോസസ്സാണത്, ആ പ്രോസസ്സിൽ കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഈ VAD യൂണിറ്റ് അല്ലെങ്കിൽ VADR യൂണിറ്റ്. അപ്പോൾ ഇത് അപ്പോൾ എന്തൊക്കെയാണ് ഈ മോൾട്ടൺ മെറ്റലിലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ഇതിൽ കുറച്ച് ഡിസോൾവ് ആയിട്ടുള്ള ഓക്സിജൻ ഉണ്ട്, അതുപോലെ തന്നെ ഹൈഡ്രജൻ ഉണ്ട്, നൈട്രജൻ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക്, ഇത് ഓൾറെഡി മെറ്റലി ഡിസോൾവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്, അവിടെ കാർബൺ ഉണ്ട്, അപ്പോൾ കാർബണിൻ്റെ പെർസെൻറ്റേജ് നമുക്ക് കുറയ്ക്കണം. അപ്പോൾ അതിനുള്ള ഒരു പ്രത്യേക പ്രോസസ് എക്യുപ്മെൻറ്റ്സ് ആണിത്. ആദ്യമേ തന്നെ ലാഡർ, ഈ ലാഡിൽ, ആ ലാഡിൽ, അതായത് ഈ ഹോട്ട് മെറ്റൽ വെച്ചിരിക്കുന്ന ലാഡിൽ നമ്മളൊരു പ്രത്യേക വാക്വം ആർക്ക് ഡീഗാസിങ് യൂണിറ്റിൻ്റെ ഒരു ചേംബർ ഉണ്ട്. ഈ ചേംബറിൽ കൊണ്ടുവന്ന് ഈ ഹോട്ട് മെറ്റൽ ലാഡിൽ വയ്ക്കും. അപ്പോൾ സ്റ്റീൽ മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു എൻക്ലോസ് ചെയ്യും. എൻക്ലോസ് ചെയ്ത് കഴിഞ്ഞിച്ച് ഇതിനകത്തുനിന്ന് ഒരു പ്രത്യേക വാക്വം പമ്പ് വെച്ച് വെച്ച് എയർ മുഴുവനും അങ്ങോട്ട് സക്ക് ചെയ്യാൻ തുടങ്ങും. അതിന് പ്രത്യേകം വാക്വം പമ്പ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിനകത്ത് വാക്വം ആവും. അത് കഴിഞ്ഞിച്ച് ഇതിൽ ടെമ്പറേച്ചർ 1600 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വേണം. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെച്ചാൽ ചില സ്ഥലത്ത് ആർക്കും കൊടുക്കും, ചില സ്ഥലത്ത് ആർക്കും കൊടുക്കില്ല. അപ്പോൾ ഇങ്ങനെ ആർക്കും കൊടുക്കണേനാണ് അപ്പോൾ വാക്വം ആർക്ക് എന്ന് പറയുന്നത്. അത് ആർക്കും കൂടി ചെറിയൊരു ഇതിന് മതി, ഓൾറെഡി മെൽറ്റ് ചെയ്തിരിക്കണാണ്. ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആർക്ക് കൊടുക്കണതിൻ്റെ ഉദ്ദേശം. അത് കഴിഞ്ഞ് ഇതിൽ എന്തെങ്കിലും ആഡിറ്റീവ്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം വേറൊരു ചേംബർ കൂടെ വെച്ചിട്ടുണ്ട്, സ്മോൾ ചേംബർ. അതിൽ കൂടി ആഡ് ചെയ്യും, ആഡിറ്റീവ് ആഡ് ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇത് ഇതിൻ്റെ ബോട്ടം, ബോട്ടത്തിലെ കൂടി ഒരു പ്രത്യേക ആർഗൺ, ആർഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനേർട്ട് ഗ്യാസാണ്, ആ ഗ്യാസും കൂടി ഇതിനകത്തേക്ക് കൊടുക്കും. അപ്പം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ മോട്ടൺ മെറ്റൽ കിടന്ന് വെച്ചാൽ അങ്ങോട്ട് സ്റ്റിർ ചെയ്യാൻ തുടങ്ങും, അങ്ങോട്ട് തിളയ്ക്കാൻ, അങ്ങോട്ട് കുതിർന്ന് നല്ലോണം അങ്ങോട്ട് തിളയ്ക്കുന്ന രീതിയിൽ നമ്മൾ കുതിരാൻ തുടങ്ങും. അപ്പോൾ ഇതിലുള്ള ഡിസോൾവ് ആയിട്ടുള്ള ഓക്സിജനും
അതുപോലെ തന്നെ ഹൈഡ്രജനും നൈട്രജനും ഒക്കെ ഈ വാക്വത്തെ കൂടി നമ്മൾ വലിച്ചെടുക്കും. ഓക്സിജൻ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള കാർബൺ ഉണ്ട്, നമുക്കറിയാം കാർബൺ ഇതിനകത്തൊക്കെ സ്റ്റീലുണ്ടെന്നുള്ള കാര്യം. ആ കാർബണും ഓക്സിജനും കൂടി ആയിട്ട് റിയാക്ട് ചെയ്ത് വെച്ച് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് മാറുന്നു. അങ്ങനെ മാറി ഇത് വാക്വം ഇത് വലിച്ചെടുത്ത് നമുക്ക് ഇതൊരു കുറേ ഒരു 10-20 മിനിറ്റോ ഡിപ്പെൻഡിങ് അപ്പോൺ ദ റിക്വയർമെൻ്റ് അനുസരിച്ച് ആ ടൈം അനുസരിച്ച് ഇത് വർക്ക് ചെയ്യിപ്പിക്കും. വർക്ക് ചെയ്ത് വർക്ക് ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും ഇതേ തന്നെ കിട്ടണ സ്റ്റീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാൽ ഡിസോൾവ്ഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ നൈട്രജൻ ഉണ്ടായിരിക്കില്ല, ഹൈഡ്രജൻ കുറവായിരിക്കും. ഓക്സിജൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് മാറി കാർബണും കുറഞ്ഞ് കിട്ടി, ഒരു നല്ല ക്വാളിറ്റി സ്റ്റീലായിരിക്കും. ഇതിനെ നമ്മൾ പിന്നെ കണ്ടിന്യൂസ് കാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഇൻഗോട്ട് മോൾഡിങ്ങോ ചെയ്ത് വേറെ ഏതെങ്കിലും രീതിയിലേക്കുള്ള ഫൈനൽ സെമി ഫിനിഷ്ഡ് പ്രൊഡക്റ്റോ ഫൈനൽ പ്രൊഡക്റ്റോ ആക്കി മാറ്റാൻ പറ്റും. അതാണ് ഈ വാക്വം ആർക്ക് ഡീഗാസിങ്. ചില സ്ഥലത്ത് വാക്വം VAD യൂണിറ്റ് എന്ന് പറയും, ചില സ്ഥലത്ത് VADR യൂണിറ്റ് എന്ന് പറയും, വാക്വം ആർക്ക് ഡീഗാസിങ് ആൻഡ് റിഫൈനിങ് യൂണിറ്റ് എന്ന് പറയും. ചില സ്ഥലത്ത് വാക്വം ആർക്കും വാക്വം മാത്രമേ കാണുള്ളൂ. അപ്പോൾ അത് പ്രത്യേക ചേംബറാണ്. അപ്പോൾ ഇതിൻ്റെ പറ്റി ഒരു ചെറിയ ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കണം. അതായത് ഈ മോൾട്ടൻ മെറ്റൽ ഫ്രം ദ ബ്ലാസ്റ്റ് ഫർണസ് അതൊരു ലാഡിൽ കൊണ്ടുവന്ന് ഈ VAD യൂണിറ്റ് VAD യൂണിറ്റ് ഒരു പ്രത്യേക എൻക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ചേംബറാണ്, ആ ലാഡിൽ കൊണ്ടുവന്ന് നമ്മൾ വറ്റുന്നു. വച്ച ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വാക്വം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്. വാക്വം പമ്പിൽ കൂടി അതിനകത്തുള്ള എയർ മുഴുവനും സക്ക് ചെയ്ത് വലിച്ചെടുക്കണം. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ അത് അങ്ങനെ മുകളിൽ വലിക്കുമ്പോഴത്തേക്ക് മുകളിലുള്ളത് മാത്രമേ പോകുള്ളൂ. അപ്പോൾ ഇതിലുള്ള ഡിസോൾവ്ഡ് ആയിട്ടുള്ള എയർ വലിക്കാൻ വേണ്ടി ഇതിനെ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് ആർഗൺ ഗ്യാസ് താഴ്ന്നു. അപ്പോൾ ഇത് നല്ലോണം തളച്ചു പോകാത്ത നല്ലോണം തിളയ്ക്കണ പോലെയാവും. അപ്പോൾ ഈ ഇത് ഡിസോൾവ്ഡ് ആയിട്ടുള്ള ഓക്സിജനും അതുപോലെ തന്നെ ഹൈഡ്രജനും നൈട്രജനും ഇതിന് മാറും. ഓക്സിജൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള കാർബണുമായിട്ട് റിയാക്ട് ചെയ്ത് വെച്ച് കാർബൺ ഡയോക്സൈഡ് ആയിട്ട് മാറുന്നു. നൈട്രജനും ഓക്സിജനും ഇതിന് മാറുന്നു. അപ്പോൾ ഈ സ്റ്റീൽ കുറച്ചുകൂടെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റീലായിട്ട് മാറുന്നു. സ്റ്റീലിന് എന്തെങ്കിലും ആഡിറ്റീവ് അലോയ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു ചേംബറുണ്ട്. പിന്നെ അതിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരു ആർക്കും കൂടി കൊടുക്കണം. ഇങ്ങനെയുള്ളൊരു പ്രോസസ്സാണ് ഈ വാക്വം ആർക്ക് ഡീഗാസിങ് യൂണിറ്റ്. ഇത് പല ഇൻറ്റിഗ്രേറ്റഡ് സ്റ്റീൽ പ്ലാന്റിലുണ്ട്. കുറച്ചുകൂടെ കോസ്റ്റ്ലി സ്റ്റീൽ മേക്കിംഗ് പ്രോസസ്സാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ അതുപോലെയുള്ള നല്ല സ്റ്റീലുകൾ, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റീൽ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ VAD പ്രോസസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ചെറിയ വിഷയം ഒരു നോളജ് കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ സേഫ്റ്റി പരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഹോട്ട് മെറ്റലാണ് ഹാൻഡിൽ ചെയ്യണത്. അപ്പോൾ ടെമ്പറേച്ചർ ഫയറൊക്കെ ഉണ്ട് ഓട്ടോമെറ്റലിൽ. പിന്നെ ഇതിൽ ഇലക്ട്രിക്കൽ അപ്സാർട്സ് ഉണ്ട്. പിന്നെ ഇതിൽ ഇത് ഇതുപോലെ തന്നെ ടെമ്പറേച്ചർ മെഷർമെൻറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ വേണ്ട ടെമ്പറേച്ചർ പ്രൊട്ടക്ഷനൊക്കെ വേണം. പിന്നെ നമുക്ക് സ്ലിപ്പ് അസാർട്സ്, കിപ്പ് അസാർട്സ് അതുപോലെ സാധാരണ മറ്റുള്ള അസാർട്സ് ഒക്കെ ഉണ്ട്. ഹീറ്റാണ് ഏറ്റവും കൂടുതൽ, ഹീറ്റ് ടെമ്പറേച്ചർ. പിന്നെ വാക്വം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ കെയർഫുള്ളായിട്ട് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഹസാർഡ്സൊക്കെ ഇവിടെ ഒരു കോമൺ ആണ്. ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം. അപ്രോപ്രിയേറ്റ് PPE ഉപയോഗിച്ചിട്ട് വേണം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഇപ്പോൾ പറഞ്ഞ സമയം കഴിഞ്ഞില്ല. ഒരു ജസ്റ്റ് ചെറിയ വിവരം തരിക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കിട്ടിക്കാണെന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ ഒരു പുതിയ സബ്ജക്റ്റായിട്ട് പിന്നീട് ഇതിലേക്ക് വരാം, വേറെ അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് ഡേ. ഗുഡ് ഡേ മീൻസ് ഹാപ്പി, ഹെൽത്തി ആൻഡ് സേഫ് ഡേ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, ഗുഡ് ബൈ ടു. താങ്ക് യു.